വിധി പറയുന്നത് 29-ലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധിയില്ല. വാദം പൂർത്തിയായി. മൂന്ന് കക്ഷികളുടെയും വാദം പൂർത്തിയായി. വിധി പറയുന്നത് ഈ മാസം 29-ലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് അടുത്ത ചൊവ്വാഴ്ചയായിരിക്കും ഈ പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് തീരുമാനം. അടുത്ത ആഴ്ച, അടുത്ത ചൊവ്വാഴ്ചയാണ് ഈ മാസം 29-ലേക്ക് ഇപ്പോൾ വിധി പറയുന്നത് മാറ്റിവെച്ചിരിക്കുകയാണ്. സി കെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്വാഭാവികമായും കുറേ വിഷയങ്ങൾ കോടതിക്ക് മുന്നിലേക്ക് വന്നു. ഇന്ന് തന്നെ കുറേ വിഷയങ്ങൾ, കുറേ വാദങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച ചൊവ്വാഴ്ചയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് വിധി പ്രസ്താവം. അതെ, ഇനി ഇതിനകത്ത് ഇത്രയും വാദങ്ങളും ഇത്രയും പ്രതിവാദങ്ങളും എല്ലാം നടന്ന സാഹചര്യത്തിൽ കാര്യങ്ങളൊക്കെ തനിക്ക് വിപരീതമാണ് എന്ന് മനസ്സിലാക്കി പി പി ദിവ്യ ഏതെങ്കിലും കാര്യത്തിൽ ഏതെങ്കിലും വിഷയ കാര്യം ബോധ്യപ്പെട്ടതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാവുകയോ അല്ലെങ്കിൽ പോലീസിന് മുന്നിൽ മൊഴി കൊടുക്കാൻ തയ്യാറാവുകയോ അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാകാൻ തയ്യാറാവുകയോ ചെയ്യുമോ എന്നുള്ളതാണ് ഇനി അടുത്ത ചോദ്യം. കാരണം 29 എന്ന് പറയുന്നത് കുറേ കൂടി അകലെയുള്ള ഒരു ദിവസമാണ്. അത്രയും ദിവസം വീണ്ടും ഈ ചർച്ചകൾ അന്തരീക്ഷത്തിൽ നിൽക്കും. അത് പാർട്ടിക്കും അതോടൊപ്പം തന്നെ പൊതുവിൽ പി പി ദിവ്യ എന്ന വ്യക്തിക്കും എല്ലാം തന്നെ ഹാനികരമായി മാറും. അതുകൊണ്ടൊരു പക്ഷേ ഏതെങ്കിലും രീതിയിൽ നിർദ്ദേശം വന്നേക്കാം പി പി ദിവ്യക്ക് ഇത് സംബന്ധിച്ച് മൊഴിയെടുക്കുന്നതിന് വേണ്ടി ഹാജരാകണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പോലീസിൽ കീഴടങ്ങണമെന്നോ വന്നേക്കാം. പക്ഷേ സ്വാഭാവികമായും ഈ വകുപ്പ് പ്രകാരം കോടതിയിൽ പോലീസിൽ ഹാജരായി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും അറസ്റ്റിലേക്ക് നീങ്ങുകയും പിന്നീട് അത് റിമാൻഡിലേക്ക് പോവുകയും ചെയ്യും. കാരണം സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കൊടുക്കാവുന്ന വകുപ്പല്ല ഇപ്പോഴത്തെ നിയമപ്രകാരം ഈ ആത്മഹത്യാ പ്രേരണ എന്ന വകുപ്പ്. അതുകൊണ്ട് ഇനിയുള്ള വരാൻ വേണ്ടി പോകുന്ന രണ്ട് സാധ്യതകൾ അതാണ്. ഒന്നുകിൽ പി പി ദിവ്യ അന്വേഷണ സംഘത്തിന് ഏതെങ്കിലും രഹസ്യ കേന്ദ്രങ്ങളിൽ വെച്ച് മൊഴി കൊടുക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത ഈ വിധി പറയുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ കൂടി ബോധ്യപ്പെടുത്താനുള്ള അവസരം കിട്ടും. അല്ല എങ്കിൽ ഈ പോലീസ് സ്റ്റേഷന് മുമ്പിൽ കീഴടങ്ങുകയും അതിനുശേഷം അത് അറസ്റ്റ് വരിക്കുകയും ചെയ്യുക എന്ന നിലപാട്.